ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ അപ്സൈഡ് ഡൗൺ കേക്കാണ്. ആദ്യം നമ്മളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് ബട്ടർ ഇടാം. 100 ഗ്രാം ബട്ടറാണ്. അപ്പോൾ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതായത് ഒരു ഫ്ലഫി ആവും വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. ഇതിങ്ങനെ കണ്ടിന്യൂസ് ബീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിപ്പോൾ നന്നായി ബീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മെഷർ ചെയ്ത് വെച്ച പഞ്ചസാര കുറച്ചായിട്ട് ഇട്ട് കൊടുക്കും. നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് ബീറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ടയാണ് വേണ്ടത്. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ഒന്നിടാണ്. ഇത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് അടുത്ത മുട്ട ഇട്ട് കൊടുക്കാം. ഇതും നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നേരത്തെ പോലെ തന്നെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിത് ബീറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇത് പിരിഞ്ഞു പോവാതെ നോക്കണം. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ആണ് വേണ്ടത്. വാനില എസൻസ് നമുക്ക് വന്നിട്ട് 1/2 ടീസ്പൂണാണ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റർ ഓഫ് ചെയ്യാം. നമ്മളുടെ ബീറ്ററിൻ്റെ ഉപയോഗം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച, അതായത് മൈദയും ബേക്കിംഗ് പൗഡറും കൂടി നമ്മൾ മിക്സ് ചെയ്ത് നന്നായി സീവ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പാറ്റുലേൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ്. നമുക്ക് ഫോൾഡ് ചെയ്യാം. ഇത് ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഫോൾഡ് ആയിട്ടുണ്ട്. ബ്രെഡിൻ്റെ ഒരു മോൾഡ് എടുക്കാം. അതായത് നോൺ സ്റ്റിക്കിൻ്റെ മോൾഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലുള്ളതും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബ്രെഡിൻ്റെ മോൾഡാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് ബട്ടർ തേച്ച് മൈദ ഇട്ട് ഡസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ബ്രൗൺ ഷുഗർ, നാച്ചുറൽ ബ്രൗൺ ഷുഗറാണിത്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര കാരമലൈസ് ചെയ്തതും യൂസ് ചെയ്യാം. ഇതിലേക്ക് സ്പൂണിൽ കുറച്ചായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും ഈക്വലാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതാണ് നമ്മളുടെ ടിൻഡ് പൈനാപ്പിൾ. അതായത് നമുക്ക് ടിന്നിൽ കിട്ടുന്ന പൈനാപ്പിളാണ്. അതായത് ഷുഗർ സിറപ്പിനകത്ത് സോക്ക് ചെയ്ത് വെച്ച പൈനാപ്പിളാണിത്. ടിന്നിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
ഇനി അല്ല നമ്മളുടെ വീട്ടിലുള്ള സാധാ പൈനാപ്പിൾ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. അങ്ങനെ അല്ല നമുക്ക് വീട്ടിലുള്ള സാധാ പൈനാപ്പിൾ വെച്ചിട്ടും ചെയ്യാം. ഇനി ഇതിൻ്റെ നടുക്ക് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ 3 എണ്ണമാണ് വെക്കുന്നത്. ഈ ടിന്നിന് എത്രയാണോ വേണ്ടത്, അതായത് നമ്മളുടെ മോൾഡിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് 3 എണ്ണമാണ് വെക്കുന്നത്. ഇനി ഇതിൻ്റെ നടുക്ക് ഞാൻ കുറച്ച് ചെറി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളുടെ റെഡിയാക്കി വെച്ച ബാറ്റർ ഇതിൻ്റെ മുകളിലേക്ക് നല്ല എല്ലാ സൈഡിലും ഒരേമാതിരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് സ്പാറ്റിൽ വെച്ചിട്ട്. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇനി നമ്മളുടെ പ്രീഹീറ്റ് ചെയ്ത അവണിൽ, അതായത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രീഹീറ്റ് ചെയ്ത അവണിൽ 180 ഡിഗ്രിയിൽ 30 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.